നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്റെ ബർത്ത്ഡേ ആദ്യത്തെ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇതാണ് കേട്ടോ. അതായത് ആദ്യമായിട്ടാണ് ഇതുപോലെയൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണത്. മക്കള് സൂപ്പർ. ആരും ചെയ്തിട്ടില്ല അല്ലേ? ഗംഭീരം, ഇഷ്ടായിട്ടാ. നമുക്ക് ഫോട്ടോ ഒന്നും പരിപാടി ഇല്ല, കൊറേ കൊല്ലങ്ങളായില്ലേ. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞപ്പോഴേല് ആദ്യം പറഞ്ഞപ്പോൾ സ്റ്റുഡിയോ എന്ന് ആരെന്നറിയോ? ശേഖർ സ്റ്റുഡിയോ. നന്ദിവിളത്തുള്ള അത് ശരിയാ. അതിന് ശേഷം മഞ്ഞിലാസം അങ്ങനെയാണ് സ്റ്റുഡിയോ ഉണ്ടായത്. പിന്നെ ഇപ്പൊ ചന്ദ്രന്റെ ഗംഭീര ചന്ദ്രന്റെ ഇപ്പൊ 5-10 സ്റ്റുഡിയോ ഉണ്ട് പറഞ്ഞപ്പോഴും നമ്മള് ഗോപന്റെ കല്യാണത്തിനൊക്കെ ചന്ദ്രൻ തന്നെ. പിന്നെ ഇപ്പൊ സുബണ്ട് നമ്മുടെ സ്റ്റുഡിയോ. നല്ല കാര്യം, എന്തായാലും സന്തോഷായില്ല. നിങ്ങൾക്ക് ഗാർഡനിലൊക്കെ നിന്ന് ചെയ്യാനുള്ള ഒരു ഭാഗ്യം. അതും ഗോപന്റെ കേട്ടാ കളി. ഓ, ഞങ്ങളുടെ വെഡിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മാസത്തിൽ തന്നെയാ, സെപ്റ്റംബർ. ഇത് ആഗസ്റ്റ് അല്ലേ? രണ്ടോണത്തെ നാള്, ഓണം. രണ്ടോണത്തെ നാളാണ് കല്യാണം ഇരുന്നത്. സെപ്റ്റംബർ 15-ാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ കൊല്ലം ആയപ്പോഴേക്കും ഗോപുണ്ടായി. ഒരു കൊല്ലം കൂടി കഴിഞ്ഞപ്പോ ജ്യോതി ഉണ്ടായി. പിന്നെ ഒരു 5-6 കൊല്ലം കഴിഞ്ഞാണ് കിച്ചു ഉണ്ടായത്. അതിന് ശേഷം ഇവര് പഠിപ്പും കാര്യങ്ങളൊക്കെ ആയി. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ സാധാരണ ഒരു കൃഷി കുടുംബമൊക്കെ ആയിരുന്നു. കൃഷി അച്ഛന് ഇത്തിരി സാമൂഹ്യ പ്രവർത്തകനായിരുന്നു എൻ്റെ വീട്ടില്. ഇവിടെ കൃഷിക്കാരാണ് മൊത്തത്തില്. അത് കാരണം കൊണ്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, പണിയൊക്കെ ഉണ്ട്. പിന്നെ ജോലിയുള്ള കാരണം കൊണ്ട് ഞങ്ങൾ കൂടുതൽ ജോലിക്ക് പോവും. പിന്നെ വരും, കുട്ടികളെ പഠിപ്പിക്കുക, കാര്യങ്ങള്. അവർ പഠിപ്പൊക്കെ തന്നെ ചെയ്തോളൂ അല്ലേ? അങ്ങനെയല്ലായിരുന്നു. അവർക്ക് രണ്ടുപേരും അച്ഛനും അമ്മയും ജോലിക്കാരാകുമ്പോൾ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അവരെ വേണ്ടത്ര സംരക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. അവർ ശരിക്കും പറഞ്ഞ ബോറടിച്ചിട്ടുണ്ടാവും ജോലിയുള്ളവരുടെ മക്കള്. പിന്നെന്താ വെച്ചാല് മുത്തശ്ശന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, മുത്തശ്ശിയൊക്കെ കുഴപ്പമില്ല. പിന്നെ ഗോപൻ പഠിച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ജ്യോതി കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഇത് കഴിഞ്ഞു, കിച്ചും കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ ജീവിതം അങ്ങനെ പോണു. പിന്നെ ഇപ്പൊ പിറന്നാളുകളൊക്കെ ഞങ്ങൾക്ക് ജോലിയുള്ളപ്പോൾ ഒരു പിറന്നാളും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഓട്ടായിരുന്നു. പറ്റിയതിന് ശേഷം പിറന്നാളുകൾ ആഘോഷിക്കാൻ തുടങ്ങി. അത് ഗോപനും അവനും ജ്യോതിയും അമ്മൊക്കെ വന്നതിന് ശേഷമാണ് നിർബന്ധമായിട്ടും പിറന്നാൾ വേണം എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അവരുടെ വീട്ടിലൊക്കെ അങ്ങനെയാ, പിറന്നാൾ കേമായിട്ട് ആഘോഷിക്കും. അപ്പൊ അങ്ങനെ ഇവിടെ പിറന്നാൾ ആഘോഷം തുടങ്ങി. അങ്ങനെ ഇപ്പൊ ഇന്നിങ്ങനെ ശ്രീഹരിയാണ് നമുക്ക് ആദ്യം ഉണ്ടായത്. അവരെ നോക്കാൻ ആദ്യത്തെ കുഞ്ഞുകുട്ടി ശ്രീഹരിയാണ് ഞങ്ങളുടെ അമേരിക്കയിൽ പോയിട്ടുണ്ട് ശ്രീഹരിനൊക്കെ നോക്കാനായിട്ട്. അമേരിക്കയില് എന്നെക്കാളും പൊക്കം വെച്ചുവിട്ടപ്പോ ഞങ്ങൾ അമേരിക്കയിൽ പോയി ഇവനെ നോക്കാനായിട്ട്. ഇവ കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോ ഇവര് അമേരിക്കയിലായിരുന്നേ. അപ്പൊ ഞങ്ങള് വന്നിട്ടുണ്ട് അല്ലേ? ശ്രീ ഓർമ്മയുണ്ട്? അത് പിന്നെ നമ്മൾ ബാംഗ്ലൂർ വന്നിട്ടില്ലല്ലോ. അത് ബാംഗ്ലൂരിലുള്ളപ്പോ കുറെ കാലം എന്നിട്ട് ഒരു ദിവസം രാത്രി ഞങ്ങൾ വന്നപ്പോ നീ കിടന്നുറങ്ങിയിട്ട് അങ്ങനെ ഞങ്ങള് അതിരാവിലെ അവിടെ എത്തി, ബാംഗ്ലൂർ എത്തിയിട്ടാ. അപ്പൊ അച്ഛനമ്മൻ ജോലിക്ക് പോയി, ഇവന് വീടിനുള്ളിലാ. എന്നിട്ട് ഞങ്ങള് ഉറങ്ങിപ്പോയി ഇല്ല. ഞങ്ങളെന്താ വെച്ചാലേ അടുത്ത വീട്ടുകാര് ഒരു വടിയൊക്കെ ഇട്ട് ആ ജനലേക്കോടെയൊക്കെ തോണ്ടി നോക്കി. രക്ഷയില്ല. കുറെ തന്നെ ഉണർന്ന് തുറന്നോല്ലേ? ഓർമ്മയുണ്ടല്ലേ? പഠിക്കണറിയോ? വെട്ടിലാ പഠിക്കണേട്ടാ. എന്റെ രണ്ടാമത്തെ നന്ദക്കുട്ടി, രണ്ടാമത്തെ പേരക്കുട്ടി. ഇവളാണെങ്കില് ഞങ്ങളുടെ പൊന്നു കുട്ടിയാണ്. ഇത് പൊന്നു മോനും. രണ്ടാളും നല്ല പാട്ടുകാരാണ്. നന്നായിട്ട് പാട്ട് പാടും. ഇവള് പടം വരയ്ക്കും, ബെസ്റ്റ് പടം വരയ്ക്കും. ഇവൻ ബെസ്റ്റ് വോളിബോൾ ചെയ്യും, ക്രിക്കറ്റ് ചെയ്യും.
ഫുട്ബോളാണ് മെയിൻ ഹോബിയും ഫുട്ബോളാണ്. അല്ല എന്തിനൊക്കെ പോവാറ്? ഞാൻ ഫുട്ബോളിന് പോകും. പിന്നെ ശാസ്ത്രീയസംഗീതല്ലേ ഇവൾക്കാണെങ്കിൽ ഡാൻസ്, പാട്ട്, ഡാൻസ്, പിന്നെ കരോക്കെ എല്ലാം. കളരിയുണ്ട്. അപ്പൊ സൂക്ഷിക്കണം കേട്ടാ. പാട്ട് പാടി രണ്ടുപേരും പാട്ടും. ഞാൻ നിന്റെ ശാസ്ത്രീയ ഗാനം പഠിച്ചാൽ മതി. രണ്ടുപേരും എനിക്ക് ഇഷ്ടമുള്ള പാടി അത് ഒരുമിച്ച് പാട്. പാടിക്കോ, ഒരുമിച്ച് പാടിക്കോ. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് മ്യൂസിക് പിന്നെ പാടാം. Ma pa da sa sa ri ri sa da pa ma pa ri ma pa da pa ma ga ri sa ri ma ga ri sa ri ma pa da pa ma ga ri sa ri ma ga ri sa. Shri Gananada Sindhuravarna Karuna Sagara Karivadana Lambodara Lakumikara Ambasuda Amara Vinuda Lambodara Lakumikara. അടിപൊളി, സൂപ്പർ പാട്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. அழகே அழகே எதுவும் அழகே அன்பின் விழியில் எல்லாம் அழகே மழை மட்டுமா அழகு சுடும் வெயில் கூட ചേട്ടാ പിടിച്ചോളൂ. அப்படியா? Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ് കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനേട്ടമെൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കാലിൽ വീഴും തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ മുറ്റത്തെ തുളസി പോലെ
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്കു പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് ഈ അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. കനവിനുള്ളിൽ നാഴൂരി പുഞ്ചിരിയുണ്ട്, നാവോർക്കുടം പോലെ കൊഞ്ചി വരും നാമക്കിളികളുണ്ട്. അമ്മയ്ക്ക് കൂട്ടുനടക്കാൻ പുന്നാര പൈക്കളുണ്ട്, അക്കരെ ഇക്കരയ്ക്ക് കടത്തിനൊരമ്പിളി തോണിയുണ്ട്. വീടേ വീടെന്ന് മൊഴിയിൽ നാടേ നാടെന്ന്, ആരുണ്ടെന്നാലും അമ്മതൻ കൂടെ ഞാനുണ്ട്. നിഴലായിരാപ്പകൽ കൂടെ ഞാനുണ്ട്, എന്നും ഞാനുണ്ട്. തങ്ക മനസ്സ് അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. ഓടിപ്പാവൊടുത്ത് കണിത്താലവുമായി വിഷുക്കൈ നേട്ടമിൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്ക മനസ്സ് അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്, ഞാൻ അമ്പാടി പൈക്കിടാവ്. ഇതളേ പൊന്നിതളേ ഇനി പൂമടിയിൽ പുലരി താരകമായി പൂത്തുണരാലോ. മഴയെ മഞ്ഞളയെ കുളിരിനുമ്മയുമായി കനവിൻ നീ വഴിയിൽ കാത്തു നിൽക്കാമോ. മുകിലൊരു വാർമഴവിൽ മെനയുകയായരികെ വിരിയുകയായി താക്കിനാപ്പൂനിര. കളിമൊഴി ചൊല്ലുകയായി കിളികൾ കൊഞ്ചലുകൾ, ചിരി ചൊരിയുന്നിതാ വെയിൽ ചില്ലല. കയ്യിൽ വന്ന കൺമണിപ്പൂവേ, നെയ്യിൽ ചാഞ്ഞ പൊന്മണിക്കുഞ്ഞേ. കയ്യിൽ വന്ന കൺമണിപ്പൂവേ, നെയ്യിൽ ചാഞ്ഞ പൊന്മണിക്കുഞ്ഞേ. ഇതളേ പൊന്നിതളേ ഇനി പൂമടിയിൽ പുലരി താരകമായി പൂത്തുണരാലോ. ഉയിരിലൊരീണം അറിയുകയോ, കുറുമൊഴിയുള്ളിൽ മധുകണമോ. പുതിയൊരു നിറമോലൊന്നു ഉലകിതു നീയാകുന്നു.
ദിനം